Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama. ഹരേ കൃഷ്ണ. സിസ്റ്റർ രാധാഗോവിന്ദ ഫ്രം മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാരതം ക്ലാസ്സിലേക്ക്. ഓം അജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे ഹരേ കൃഷ്ണ. ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. രൂപഗോസ്വാമിയുടെ തിരോഭാവ ദിനമാണ്. നമുക്കിന്ന് ചൈതന്യ ചരിതാമത്തില് രൂപഗോസ്വാമിയെ കുറിച്ച് രൂപഗോസ്വാമി സനാതന ഗോസ്വാമി കൂടി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്ന ആ ഒരു ലീലയെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ കുറെ കൂടുതലായിട്ട് എടുക്കണമെന്നുണ്ട്, എന്നാൽ നമുക്ക് സമയം കുറവുണ്ട്. ഇപ്പോഴും തന്നെ കുറച്ച് നേരം വൈകിട്ടാണ് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയത്. ഓക്കെ, അപ്പൊ നാളെയും മറ്റന്നാളും ക്ലാസ് ഉണ്ടായിരിക്കില്ല. നാളെയും മറ്റന്നാളായിട്ട് ടെമ്പിളിലെ ഓപ്പണിങ്ങിന്റെ പ്രോഗ്രാം ഒക്കെ നടക്കുന്നത് കൊണ്ട്. ഓക്കെ, ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്വേഷ്ടാരകമദ്ഭാഗ്യമദാനന്ദ നമസ്തുതേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം ജയ്, പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे. രൂപഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ചൊല്ലിയിട്ടുള്ള ആ ഒരു ശ്ലോകം ചൊല്ലാൻ, എല്ലാവരും ശ്ലോകം ചൊല്ലാൻ വേണ്ടിയിട്ട് കൈ ഉയർത്തിയിട്ടുള്ള അല്ലേ. അപ്പൊ നിങ്ങളെ നിരാശരാക്കുന്നില്ല. എല്ലാവർക്കും ഈ ഒരു രൂപഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സ്തുതിച്ചിട്ടുള്ള ആ ഒരു സ്തുതി എല്ലാവർക്കും ചൊല്ലാം കേട്ടോ. ആൾക്കാർക്കായിട്ട് ചൊല്ലാം. ഓക്കെ, ഷെയർ ചെയ്യാം.
കാണോ മാതാജി? സ്ക്രീന് കാണാവോ? നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതി കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമ. ഇപ്പോ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അത്രയും പ്രിയപ്പെട്ട ഭക്തനാണ്. പ്രത്യേകിച്ചും നമ്മൾ ശാസ്ത്രങ്ങളൊക്കെ ശ്രീമദ് ഭാഗവതം ഭഗവത്ഗീതയൊക്കെ പഠിക്കണമെങ്കിൽ രൂപഗോസ്വാമിയുടെ അനുഗ്രഹം വേണമെന്നാ പറയാം. രൂപഗോസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. വൃന്ദാവനത്തിലൊക്കെ രൂപഗോസ്വാമിയെ അവിടെ ആരാധിച്ചിട്ടൊക്കെയാണ് വൃന്ദാവൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെയൊക്കെ കോഴ്സൊക്കെ തുടങ്ങും. ഇപ്പോൾ രൂപഗോസ്വാമിയാണ് നമ്മുടെ ഫൗണ്ടർ ആചാര്യ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർക്കും ഭഗവാനെ കുറിച്ചുള്ള എല്ലാ ശാസ്ത്രങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ രൂപഗോസ്വാമി പ്രാർത്ഥിച്ചിട്ടുള്ള ആ പ്രാർത്ഥനയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചൊക്കെ നമുക്ക് അപ്പോൾ എല്ലാവർക്കും ചൊല്ലാം. നമോ മഹാവതന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ഓരോരാള് പ്രാർത്ഥിച്ചോളൂ, എന്നാൽ ഓരോരാൾ ചൊല്ലിക്കോളൂ. ഇന്ന് വേറെ ശ്ലോകം ചൊല്ലലില്ല. ഈ ഒരു പ്രാർത്ഥന എല്ലാവരും ചൊല്ലിക്കോളൂ കേട്ടോ. ഓരോരാളായിട്ട് ഞാൻ വേണ്ടി മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഇപ്പൊ ചെല്ലുതാ പ്രഭുജി? കാണാവോ? ഈ ശ്ലോകം കാണാവോ? കാണുന്നുണ്ട്. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശർമിള മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരദ്വിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ മഹവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കമല പ്രസന്ന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിത്യുഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ആതിര മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ മഹവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതീശ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ വിനീത തേജസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ഉപവാസത്തെ കുറിച്ചുള്ള ആദ്യം നമുക്ക് ചരിതാമത്തിലെയും
ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പോകുന്നതും ആ കാരുണ്യം ലഭിച്ചതിനെ കുറിച്ചിട്ടും പറയുന്നത് നമുക്ക് ആദ്യം അത് നോക്കാം. പിന്നീട് ബാക്കി വേണമെങ്കിൽ നോക്കാം. ഗോസ്വാമി സനാതന ഗോസ്വാമി കൂടിയിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് പോകുന്നുണ്ടായി. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് ഒന്നാമത്തെ ഭാഗത്തിലുള്ളതാണ്. ഒന്നാമത്തെ ചാപ്റ്ററിൽ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ നോക്കുന്നത്. അതില് അവര് നവാബ് ഹുസൈൻ ഷായുടെ കീഴിലുള്ള മന്ത്രിമാരായിരുന്നു. അവർ യഥാർത്ഥത്തില് ബ്രാഹ്മണരായിരുന്നു. ഈ ഭരണാധികാരിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അങ്ങനെ പോയിട്ടുള്ളതാണ്. ഏറ്റവും ജനസമ്മതിയുള്ള ആൾക്കാരായിരുന്നു. എല്ലാവരും ബഹുമാനിച്ചിരുന്ന വ്യക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സേവനം ഭരണാധികാരിക്ക് ലഭിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദം ആവുമെന്ന് കരുതിയിട്ട് അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ കീഴിൽ ചേർന്നില്ലെങ്കിൽ നിങ്ങൾ ഈ എല്ലാവരെയും എല്ലാ ഭക്തന്മാരെയും വധിക്കും, അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വധിക്കും, ബ്രാഹ്മണരെയൊക്കെ വധിക്കും, ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് നിർവാഹമില്ലാതിനാൽ അവർ രണ്ടുപേരും അവരുടെ ഭരണത്തിന് കീഴിൽ ചേരുകയായിരുന്നു. അതിൽ ആ ഭാഗം മാത്രം ഞാൻ പറയാം. വേറെ കുറെ കാര്യങ്ങളുണ്ട് ഇതിൽ പറയുന്നത്. ഇവിടെ പറയുന്നത് രാജാവ് ഗബീർ കാസിയോട്, രൂപഗോസ്വാമിയുടെ വേറൊരു പേരാണ്, രാജാവ് നൽകിയിട്ടുള്ള പേരാണ് ഗബീർ കാസി. മഹാപ്രഭുവിന്റെ മഹിമകളെ പറ്റി രഹസ്യമായ ആരാഞ്ഞു അദ്ദേഹം ഇങ്ങനെ പറയാൻ ആരംഭിച്ചു. ये तुम्हारा राज्य दिला, ये तुम्हारा गोसाया, तुम्हारा ദേശ तुम्हारा ഭാഗ്യ ജന്മില ആസിയ. രൂപഗോസ്വാമി പറഞ്ഞു, അങ്ങേക്ക് ഈ രാജ്യം നൽകുകയും അങ്ങൊരു പ്രവാചകനായി അംഗീകരിക്കുകയും ചെയ്യുന്ന പരമദിവ്യോത്തമ പുരുഷൻ അങ്ങയുടെ സൗഭാഗ്യ നിമിത്തം അങ്ങയുടെ രാജ്യത്ത് ജന്മം എടുത്തിരിക്കുന്നു. തൊമാര മംഗളവാജയം കാര്യസിദ്ധിഹായ ഇഹാര ആശീർവാദേ തൊമാര സർവത്ര ജയം. ഈ പ്രവാചകൻ എല്ലായ്പ്പോഴും അങ്ങയുടെ സൗഭാഗ്യം കാക്ഷിക്കുന്നു. അവിടുത്തെ കാരുണ്യത്താലാണ് അങ്ങയുടെ സർവ്വ കാര്യങ്ങളും സഫലമായിരിക്കുന്നത്. അവിടുത്തെ അനുഗ്രഹത്താൽ അങ്ങ് എല്ലായിടത്തും വിജയം നേടും. മോരേക്കേന പൂച്ച തുമ്മി പൂച്ച അപനമന തുമി നാരാധിപഹവോ വിഷ്ണു അംശസമ. അങ്ങ് എന്തുകൊണ്ടാണ് എന്നോട് അന്വേഷിക്കുന്നത്? അങ്ങയുടെ തന്നെ മനസ്സിനോട് ചോദിക്കുന്നതാണ് ശ്രേഷ്ഠം. കാരണം അങ്ങ് നരാധിപനാണ്, പരമദിവോത്തമ പുരുഷന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് അങ്ങേക്ക് എന്നേക്കാൾ നന്നായി മനസ്സിലാക്കാൻ തോമാര ചിത്ത ചൈതന്യരെ കൈച്ചഹായ ജ്ഞാന തോമാര ചിത്തയിലയ ചെയ്ത പ്രമാണം. അപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയാനുള്ള ഒരു മാർഗവുമായി അദ്ദേഹത്തിന്റെ തന്നെ മനസ്സിനെ കുറിച്ച് ശ്രീ രൂപഗോസ്വാമി രാജാവിനെ അറിയിച്ചു. രാജാവിന്റെ മനസ്സിൽ എന്തു തോന്നുന്നുവോ അതിനെ തെളിവായി കണക്കാക്കാമെന്നും ഉറപ്പു നൽകി.
രാജാവ് മറുപടി പറഞ്ഞു, രാജാക്കാഹേശുന മോര മനയയിലയ സാക്ഷാൽ ഈശ്വരായിഹാൻ നാഹിക സംശയ. ഞാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായി കാണുന്നു, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതേകഹി രാജഗേല നിജാഭ്യന്തരേ തബേദ ബിരകസ ഐലാപനാരകരെ. രൂപഗോസ്വാമിയുമായി നടത്തിയ ഈ സംഭാഷണത്തിന് ശേഷം രാജാവ് തന്റെ സ്വകാര്യ ഭവനത്തിലേക്ക് പോയി. ദബിർ കാസി എന്നറിയപ്പെട്ടിരുന്ന രൂപഗോസ്വാമിയും അപ്പോൾ തന്നെ തന്റെ ഭവനത്തിലേക്ക് തിരിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയ ദബിർ കാസിയും അദ്ദേഹത്തിന്റെ സഹോദരനും വളരെ നേരത്തെ കൂടിയാലോചനയ്ക്ക് ശേഷം മഹാപ്രഭുവിനെ കാണാൻ വേഷപ്രച്ഛന്നരായി പോകാൻ തീരുമാനിച്ചു. പ്രകാരം അർദ്ധരാത്രിയിൽ ഇരു സഹോദരന്മാരായ ദബിർ കാസിയും സക്കർ മല്ലിക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ വേഷപ്രച്ഛന്നരായി പോയി. അവർ ആദ്യം നിത്യാനന്ദ പ്രഭുവിനെയും ഹരിദാസ് ഠാക്കൂറിനെയും കണ്ടു. ശ്രീ രൂപ സനാതനർ അവിടുന്ന് കാണാൻ വന്നിരിക്കുന്നു എന്ന് നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് ഠാക്കൂറും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിച്ചു. പ്രഭുപാദന്റെ ഭാവാർത്ഥ പറയുന്നു, സാക്കർ മല്ലിക് എന്നത് സനാതന ഗോസ്വാമിയുടെ നാമവും ദബീർ കാസ് എന്നത് രൂപ ഗോസ്വാമിയുടെ നാമവുമായിരുന്നു. മുസ്ലിം രാജാവിന്റെ സേവനത്തിന് കീഴിൽ അവർ ഈ പേരുകളിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിനാൽ ഇത് മുസ്ലിം പേരുകളാണ്. ഉദ്യോഗസ്ഥന്മാരെന്ന നിലയിൽ ഈ സഹോദരങ്ങൾ എല്ലാ തരത്തിലുമുള്ള മുസ്ലിം രീതികളും സ്വീകരിച്ചു. ദോയി ഗുച്ഛ തൃണാതുൻഹേ ദശനെ ദരിയ ഗേലെ വസ്ത്ര ബന്ദി പദേ ദണ്ഡവത് ഹയ. ഇരു സഹോദരന്മാരും തങ്ങളുടെ ദന്തങ്ങളിൽ തൃണമേന്തിയുള്ള വിനമ്രതയോടെ കഴുത്തിൽ ഒരു വസ്ത്രം ചുറ്റിക്കൊണ്ട് മഹാപ്രഭുവിന് മുന്നിൽ ദണ്ടുകൾ പോലെ വീണ് നമസ്കരിച്ചു. ദൈന്യരോധന കരേ ആനന്ദേ വിഹ്വല പ്രഭു കഹേ ഉട്ടാ ഉട്ടാ ഹൈല മംഗള. ശ്രീ ചൈതന്യനെ കണ്ടതും രണ്ടു സഹോദരന്മാരും ആനന്ദവിഹ്വലരായി തീരുകയും വിനയം മൂലം കരയാൻ തുടങ്ങുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു അവരോട് എഴുന്നേൽക്കാൻ പറയുകയും അവർക്ക് സർവമംഗളങ്ങളും നേരുകയും ചെയ്തു. ഉടിദുയി തബേ ദന്തേ തൃണധരി ദൈന്യകരി സ്തുതി കരേ കരയോട കരി. ഇരു സഹോദരന്മാരും എഴുന്നേറ്റ് വീണ്ടും തങ്ങളുടെ ദന്തങ്ങളിൽ തൃണമേന്തിയുള്ള വിനമ്രതയോടെ കൈകൾ കൂപ്പിക്കൊണ്ട് സവിനയം അവരുടെ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ജയ ജയ ശ്രീകൃഷ്ണ ചൈതന്യ ദയാമയ പതിത പാവന ജയ ജയ മഹാശയ. പതിതാത്മാക്കളുടെ കാരുണ്യവാനായ രക്ഷകനായ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, പരമപുരുഷനായ അവിടുന്ന് എല്ലാ സ്തുതികളും. നിജ ജാതി നിജ സംഗീ കരി നിജ കാജ തൊമരാഗ്രദേ പ്രഭു കഹി ദേവാസി ലജ. മഹാപ്രഭു, ഞങ്ങൾ മനുഷ്യരിൽ ഏറ്റവും അധമ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഞങ്ങളുടെ സഹവാസികളും ജോലിയും ഏറ്റവും നീചമായവയാണ്. അതിനാൽ ഞങ്ങളെ അങ്ങേക്ക് പരിചയപ്പെടുത്തുവാൻ പോലും ആവില്ല. ഇവിടെ അങ്ങേക്ക് മുന്നിൽ നിൽക്കുന്നതിൽ ഞങ്ങൾ അങ്ങേയറ്റം ലജ്ജിതരാണ്. അതിന്റെ ഭാവാർത്ഥത്തിലെ ഈ സനാതന ഗോസ്വാമി രൂപ ഗോസ്വാമി ആരായിരുന്നു എന്നതിനെ കുറിച്ച് ശ്രീല പ്രഭുപാദർ വിവരിക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ഭാവാർത്ഥമേ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. സഹോദരങ്ങളായ രൂപനും സനാതനും ആ സമയം ദബീർ കാസിയും സാക്കർ മല്ലിക്കും തങ്ങൾ താഴ്ന്ന കുലത്തിൽ പിറന്നവരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയെങ്കിലും അവർ വാസ്തവത്തിൽ കർണാടകയിൽ നിന്നുള്ള ഏറ്റവും ബഹുമാന്യനായ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നു. എവിടെയാണ്? കർണാടകത്തിൽ നിന്നുള്ള ബ്രാഹ്മണരാണ് സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി. അപ്രകാരം അവർ യഥാർത്ഥത്തിൽ ബ്രാഹ്മണ ജാതിയിൽപ്പെട്ടവരായിരുന്നു. ദൗർഭാഗ്യവശാൽ മുസ്ലിം ഭരണകൂടത്തിന്റെ സേവനത്തിൽ വ്യാപൃതരായിരുന്നതിനാൽ അവരുടെ രീതികളും പെരുമാറ്റവും മുസ്ലിമുകളുടെ ഇതിന് സദൃശ്യമായിരുന്നു. അതിനാൽ അവർ നീചജാതിയിൽപ്പെട്ടവരെന്ന് സ്വയം പരിചയപ്പെടുത്തി. ജാതി എന്ന വാക്കിന് ജന്മം എന്നാണ് അർത്ഥം. ശാസ്ത്രം അനുസരിച്ച് 3 വിധത്തിലുള്ള ജന്മങ്ങളുണ്ട്. ആദ്യത്തെ ജന്മം മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്നാണ്. രണ്ടാമത്തേത് സംസ്കാര പ്രക്രിയ സ്വീകരിക്കുന്നതും മൂന്നാമത്തേത് ആധ്യാത്മിക ഗുരുവിൽ നിന്നുള്ള ദീക്ഷാ സ്വീകരണവും. നിന്ദ്യമായ ഒരു തൊഴിൽ സ്വീകരിക്കുന്നതിലൂടെ സ്വാഭാവികമായി നിന്ദ്യമായ സഹവാസത്തിലൂടെ ഒരുവൻ നിന്ദ്യനായിത്തീരുന്നു. രൂപനും സനാതനും ദബീർ കാസിയും സാക്കർ മല്ലിക്കും എന്ന നിലയിൽ സ്വാഭാവികമായി ബ്രാഹ്മണീയ സംസ്കാരത്തിനും ഗോസംരക്ഷണത്തിനും എതിരായിരുന്ന മുസ്ലിങ്ങളുമായി സഹവസിച്ചു. ഓരോ വ്യക്തിയും ഓരോ വിഭാഗത്തിൽപ്പെടുന്നവരാണെന്ന് ശ്രീമദ് ഭാഗവത്തിൽ 7-ാം സ്കന്ധത്തിൽ പറയുന്നു. ഒരു വ്യക്തിയെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രത്യേക ലക്ഷണങ്ങളാൽ തിരിച്ചറിയാൻ കഴിയും.
ഒരുവന്റെ ലക്ഷണങ്ങളാൽ അവൻ ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ടവനാണെന്ന് അറിയപ്പെടുന്നു. ദബീർ ഖാസിയും സാക്കർ മലിക്കും ബ്രാഹ്മണ ജാതിയിൽപ്പെട്ടവരായിരുന്നു. പക്ഷെ അവർ മുസ്ലിങ്ങളാൽ ഔദ്യോഗത്തിൽ നിയമിക്കപ്പെട്ടതിനാൽ അവരുടെ യഥാർത്ഥ ശീലങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെതുപോലെ അധപ്പതിച്ചു. ബ്രാഹ്മണീയ സംസ്കാരത്തിന്റെ ലക്ഷണങ്ങൾ മിക്കവാറും ഇല്ലാതായതോടെ അവർ അവരെ ഏറ്റവും താഴ്ന്ന ജാതിയിലുള്ളവരായി കരുതി. സക്കർ മല്ലിക്കും ദബീർ ഖാസിയും അധമവർഗത്തിലുള്ള മനുഷ്യരുമായി ഇടപഴകിയതിനാൽ തങ്ങളെ താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരായി പരിചയപ്പെടുത്തിയതായി ഭക്തിരത്നാകരത്തിൽ വ്യക്തമായി പറഞ്ഞു. വാസ്തവത്തിൽ അവർ ജനിച്ചത് ബഹുമാന്യ ബ്രാഹ്മണ കുടുംബങ്ങളിലായിരുന്നു. ഇവര് കർണാടകത്തിലുള്ള ബ്രാഹ്മണ കുടുംബത്തിലുള്ളവരാണ്. മുസ്ലിം ഭരണാധികാരിയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അവരുടെ ഭരണത്തിൽ ചേർന്നിട്ടുള്ളതാണ്. പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അല്പം വെള്ളം എടുത്തിട്ട് ആൾക്കാരുടെയൊക്കെ മേലെ തളിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ മുസ്ലിംസ് ആയി എന്നായിരുന്നു പണ്ടത്തെ കാലം. അങ്ങനെ ഒരു ശിക്ഷയും കൊടുക്കുകയുണ്ടായി അല്ലെ. തിളക്കുന്ന എണ്ണയിലൊക്കെ പോയിട്ട് ചാടാനായിട്ടൊക്കെ ശിക്ഷിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് ഞാൻ ഓർക്കുന്നു അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചാൽ തന്നെ നീ എല്ലാ പാപപ്രതികളിൽ നിന്നും മുക്തനാകും എന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് അതിന്റെ ബാക്കി നോക്കാം. മത്തുല്യോ നാസ്തി പാപാത്മാ നാപരാധി ന കശ്ചന പരിഹാരേ ബിലജ്ജാമേ കിം പ്രഭോ പുരുഷോത്തമ. പ്രിയപ്പെട്ട ഭഗവാനെ, ഞങ്ങളെക്കാൾ പാപിയോ ഞങ്ങളെപ്പോലെ അപരാധിയോ ആയ ആരുമില്ലെന്ന് ഉണർത്തിച്ചു കൊള്ളട്ടെ. ഞങ്ങളുടെ പാപപ്രവൃത്തികളെ കുറിച്ച് പറയാൻ ആഗ്രഹിച്ചാൽ തന്നെ ഞങ്ങൾ ഉടനടി ലജ്ജിതരായിത്തീരുന്നു. അങ്ങനെയാവുമ്പോൾ അവയെ കൈവിടുന്നതിനെ കുറിച്ച് എന്തു പറയാൻ? ഈ ശ്ലോകം ശ്രീ രൂപ ഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ 1-2-154 നിന്നുള്ളതാണ് പ്രഭുപാദരോട് പറയുന്നത്. രൂപഗോസ്വാമിയുടെ ഭക്തി സിന്ധുവില് ഈ ശ്ലോകമുണ്ട് അല്ലെ. എന്താ പറയുന്നത്? ഞങ്ങളെ പാപപ്രവൃത്തിയെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ ലജ്ജിതരാവുന്നു എന്ന് പറഞ്ഞു അല്ലെ. അവരങ്ങനെയുള്ള പാപമൊന്നും ചെയ്തിട്ടില്ല. അവര് അങ്ങനെയുള്ള ആ ഭരണാധികാരികളുടെ അടിയിലായിപ്പോയി അല്ലെ. അത് സ്വന്തം ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല അല്ലെ. അവര് മറ്റുള്ളവരുടെ അവരുടെ ശിക്ഷയെ ഓർത്തിട്ട് മറ്റുള്ളവരെയൊക്കെ വധിക്കും, ഗോക്കളെയൊക്കെ വധിക്കും, ബ്രാഹ്മണരെയൊക്കെ വധിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മാത്രം അവരതിൽ ചേർന്നിട്ടുള്ളതാണ്. പതിത പവന ഹേതു ത്വമര അവതാര അമബൈ ജഗത് പതിത നഹിയാര. ഇരു സഹോദരന്മാരും ഉണർത്തിച്ചു, പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് പതിതാത്മാക്കളെ മോചിപ്പിക്കുന്നതിനായി അവതരിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ ഞങ്ങളെ പോലെ പതിതരായി ആരുമില്ലെന്ന് അങ്ങ് പരിഗണിച്ചാൽ. എല്ലാ വൈഷ്ണവരും ഉയർന്ന ഭക്തന്മാരൊക്കെ ഇങ്ങനെയാ പറയാ, ഞാൻ ഏറ്റവും പതിതനാണ്, അതുകൊണ്ട് എന്നോട് ആദ്യം കാരുണ്യം കാണിക്കണം അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പതിത പാവന അവതാരം. പതിതന്മാരായിട്ടുള്ളവരെയൊക്കെ ഏറ്റവും അധപ്പതിച്ചിട്ടുള്ള ഏറ്റവും പതിതരായിരിക്കുന്നവരെയൊക്കെ ഉദ്ധരിക്കുവാനായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. അപ്പോൾ ആരാണ് ഏറ്റവും പതിതൻ എന്ന് വിചാരിച്ചാൽ അവരെയാണ് ആദ്യം ഉദ്ധരിക്കുക അല്ലെ. അതുകൊണ്ടാണ് നരോത്തമദാസ് ഠാക്കൂർ ഒക്കെ പറയുന്നത് അല്ലെ, ഏറ്റവും പതിതൻ ഞാനാണ്, എന്നെക്കാളും പതിതനായിട്ട് ആരുമില്ല അല്ലെ. അപ്പൊ നമ്മളും അതുപോലെ ആയിരിക്കണം, നമ്മളെ ഏറ്റവും പതിതനാണെന്ന് പറഞ്ഞു അല്ലെ. ഇവരൊക്കെ ജന്മം കൊണ്ട് ബ്രാഹ്മണ കുടുംബത്തിലുള്ളതായ അങ്ങനെ ഒരു ഭരണാധികാരിയുടെ ശിക്ഷയ്ക്ക് വിധേയരായിട്ട് അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അങ്ങനെ ആവേണ്ട വന്നതാണ് അല്ലെ. എങ്കിലും അവർ പറയുന്നത് ഞങ്ങളാണ് ഏറ്റവും പാപികള് എന്ന് പറയുന്നു. യഥാർത്ഥത്തില് നമ്മൾ വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള ആളാന്ന് പറഞ്ഞാൽ കാരുണ്യം വേഗത്തിൽ കിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വൈഷ്ണവരൊക്കെ ഞാൻ ഏറ്റവും പതിതനാണ് അല്ലെ. നരോത്തമദാസ് ഏറ്റവും പതിതനാണ്, എന്നെക്കാളും പതിതനായിട്ട് ആരുമില്ല. അതുപോലെ ഇവിടെ രൂപഗോസ്വാമി വരുന്നത് ഞാനാണ് ഏറ്റവും പതിതൻ, ഞങ്ങളെക്കാളും പതിതരായിട്ട് ആരുമില്ല. ഞങ്ങൾ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ പറയാനായിട്ട് ഞങ്ങൾക്ക് തന്നെ ലജ്ജയാവുന്നു അല്ലെ. നമുക്കറിയാം രൂപഗോസ്വാമി എന്ന് പറയുന്നത് രൂപമഞ്ജരിയാണ്, ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ജരിയാണ് അല്ലെ. ഇവിടെ ഇങ്ങനെ ലീലയുടെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ ആവുന്നു എന്നുള്ളൂ. എന്നാൽ ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ജരിയാണ്, ഭഗവാന് പ്രിയപ്പെട്ട രാധാറാണിക്ക് പ്രിയപ്പെട്ട മഞ്ജരിയാണ് രൂപമഞ്ജരി. ജഗായി മദായി ദുയി കരിലെ ഉദാര തഹനുദാരി ദേശമ തഹില തൊമാര. അങ്ങ് ജഗായി മദായി എന്നീ ഇരു സഹോദരന്മാരെ ഉദ്ധരിച്ചു, പക്ഷേ അവരെ മോചിപ്പിക്കുവാൻ അങ്ങേക്ക് അധികം പ്രയത്നിക്കേണ്ടി വന്നില്ല. ബ്രാഹ്മണ ജാതി താര നവദീപകര നിജ സേവ നഹി കരേ നഹി നിജര കുർബര. ജഗായ് മദായി സഹോദരന്മാർ ബ്രാഹ്മണ ജാതിയിൽപ്പെട്ടവരായിരുന്നു. അവരുടെ വസതി തീർത്ഥസ്ഥാനമായ നവദ്വീപ് ധാമത്തിലുമായിരുന്നു. അവർ ഒരിക്കലും മതമരായ വ്യക്തികളെ സേവിച്ചിരുന്നില്ല. അവർ നിന്ദ്യമായ പ്രവൃത്തികൾ നിമിത്തമായതുമില്ല. സബേഗ ദോഷതാര ഹയ പാപചാര പാപരാശിത നാമ ബാസൈ തോമാര. ജഗായിക്കും മദായിക്കും ഒരു പിഴവേ ഉണ്ടായിരുന്നുള്ളൂ, അവർ പാപകർമ്മങ്ങൾക്ക് അടിമപ്പെട്ടവരായിരുന്നു. എന്നാൽ പാപകർമ്മങ്ങളുടെ കൂമ്പാരങ്ങളെ പോലും അങ്ങയുടെ തിരുനാമോച്ചാരണത്തിന്റെ മങ്ങിയ പ്രതിഫലനം കൊണ്ട് മാത്രം ഭസ്മീകരിക്കാൻ കഴിയും.
നമ്മൾ ഇന്നലെ തിരുനാമത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ എടുത്തത് അല്ലെ. ഓ പദ ശുഭജോഗിരീയ അല്ലെ. എന്താണ് അത്? എത്ര ഭാഗ്യവാന്മാരാണ് നാമം ജപിക്കുന്നത് അല്ലെ. അപ്പൊ ജഗായി മതായിക്ക് എത്രയോ പാപങ്ങൾ ചെയ്തു, എങ്കിലും ഭഗവാന്റെ നാമം ജപിക്കുകയോ ഒക്കെ ചെയ്തതുകൊണ്ട് അവരുടെ പാപങ്ങളൊക്കെ ഭസ്മമായി തീർന്നു. ഒന്നും തന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും അവർ മോചിതരായി എന്ന് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അല്ലെ. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തെ നമുക്ക് നോക്കാം. അതിൽ പറഞ്ഞു നോക്കാം. ഭാവാർത്ഥം എസ് സി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയം. ശ്രീ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ മോചിപ്പിക്കപ്പെട്ട ജഗായി മതായി സഹോദരന്മാരെക്കാൾ അധമരാണ് തങ്ങളെ സ്വയം അവതരിപ്പിച്ചു. രൂപനും സനാതനും തങ്ങളെ ജഗായിയോടും മതായിയോടും താരതമ്യപ്പെടുത്തിയപ്പോൾ തങ്ങൾ അതിലും അധമരാണെന്ന് കണ്ടെത്തി. എന്തുകൊണ്ടെന്നാൽ മദ്യപാന്മാരായ ആ സഹോദരന്മാരെ മോചിപ്പിക്കുന്നതിന് ഭഗവാനെ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. കാരണം എന്തെന്നാൽ അവർ പാപപ്രവൃത്തികൾക്ക് അടിമപ്പെട്ടിരുന്നു എന്ന് വാസ്തവമാണെങ്കിലും മറ്റു രീതികളിൽ അവരുടെ ജീവിതം ഉജ്ജ്വലമായിരുന്നു. അവർ നവദ്വീപിലെ ബ്രാഹ്മണ ജാതിയിൽപ്പെട്ടവരായിരുന്നു. അത്തരം ബ്രാഹ്മണർ സഹജമായി പുണ്യശീലരായിരുന്നു. ദുഷിച്ച സഹവാസം മൂലം അവർ ചില പാപകർമ്മങ്ങൾക്ക് അടിമപ്പെട്ടിരുന്നെങ്കിലും ഈ അനർത്ഥങ്ങൾ ഭഗവാന്റെ തിരുനാമജപത്തിലൂടെ മാത്രം തുടച്ചു നീക്കാൻ കഴിയുമായിരുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ അംഗങ്ങളായിരുന്ന ജഗായും മതായും ആരുടെയും കീഴിൽ സേവനം ചെയ്യുന്നത് സ്വീകരിച്ചിരുന്നില്ല എന്നതായിരുന്നു അവരുടെ കാര്യത്തിലെ മറ്റൊരു വിശേഷത. ഒരു ബ്രാഹ്മണൻ ആരുടെയെങ്കിലും കീഴിൽ സേവനം അനുഷ്ഠിക്കുന്നത് ശാസ്ത്രം കർശനമായി വിലക്കുന്നു. ഒരു യജമാനെ സ്വീകരിക്കുന്നതിലൂടെ ഒരുവൻ നായയുടെ ജോലി സ്വീകരിക്കുന്നു എന്നതാണ് ആശയം. അതായത് ഒരു നായക്ക് ഒരു യജമാനില്ലാതെ പുഷ്ടിപ്പെടാൻ കഴിയില്ല. യജമാനെ തൃപ്തിപ്പെടുത്തുന്നതിന് നായ്ക്കൾക്ക് അനേകം ആളുകളെ ദ്രോഹിക്കുകയും ചെയ്യുന്നു. അവ യജമാനെ സന്തോഷിപ്പിക്കുന്നതിനായി മാത്രം നിരപരാധികളായ ആളുകൾക്ക് നേരെ കുരയ്ക്കുന്നു. അതുപോലെ ഒരുവൻ സേവകനായിരിക്കുമ്പോൾ യജമാനന്റെ ആജ്ഞയനുസരിച്ച് നിന്ദ്യമായ പ്രവൃത്തികൾ ചെയ്യേണ്ടതായി വരുന്നു. അതുകൊണ്ട് ദബീർ കാസിയും സാക്രം മല്ലിക്കും തങ്ങളുടെ സ്ഥിതി ജഗായിയുടെയും സ്ഥിതിയുമായി താരതമ്യം ചെയ്യുകയും ജഗായിയുടെയും മതായുടെ സ്ഥിതി തങ്ങളുടേതിനേക്കാൾ വളരെ മെച്ചമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ജഗായി മതയും അധമവർഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് സേവനം ചെയ്യുന്ന സ്ഥാനം ഒരിക്കലും സ്വീകരിച്ചിരുന്നില്ല. നീചനായ ഒരു യജമാനന്റെ ആജ്ഞയ്ക്കനുസരിച്ച് നിന്ദ്യമായ പ്രവൃത്തികൾ ചെയ്യാൻ അവർ നിർബന്ധിതരായിരുന്നുമില്ല. ജഗായി മതായും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നാമം നിന്ദിക്കുന്ന രീതിയിൽ ഉച്ചരിച്ചിരുന്നു. പക്ഷേ അവിടുത്തെ നാമം ഉച്ചരിച്ചത് കൊണ്ട് മാത്രം അവർ തൽക്ഷണം പാപപ്രതികരണങ്ങൾ മുക്തരായി തീർന്നു. അപ്രകാരം അവർ പിന്നീട് രക്ഷിക്കപ്പെട്ടു അല്ലെ. ഒരു മന്ത്രിയാകുമ്പോൾ രാജാവ് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ പ്രജകൾക്കൊക്കെ ദ്രോഹങ്ങൾ ഉണ്ടാവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനൊക്കെ കൂട്ടുനിൽക്കേണ്ടി വരും അല്ലെ. പ്രത്യേകിച്ചും നികുതി അല്ലെ. നികുതിയൊക്കെ പിരിക്കലും അങ്ങനെയുള്ളതൊക്കെയാണ് പഴയ രാജാവിന്റെ ഒക്കെ പ്രധാന വരുമാന മാർഗം. അപ്പോൾ മറ്റുള്ള ആൾക്കാരിൽ നിന്നും നികുതി പിരിക്കുക, മറ്റുള്ളവരുടെ അമിതമായിട്ടുള്ള സമ്പത്തൊക്കെ പിടിച്ചെടുക്കുക അല്ലെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ രാജാവിനെ കൂട്ടുനിൽക്കേണ്ടതായിട്ട് വരും അല്ലെ. പല പ്രവൃത്തികൾക്കും അപ്പൊ കൂട്ടുനിൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതൊക്കെ കൊണ്ട് അവർ പറയുന്നു, ഞങ്ങള് ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും നമ്മള് ജഗായി മതായിനേക്കാളും പാപികളാണ്. എന്തുകൊണ്ടാണ്? ജഗായി മതായി ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു, പ്രത്യേകിച്ചും നവദ്വീപിലായിരുന്നു, ഭഗവാന്റെ ധാമിലായിരുന്നു അവർ ജനിച്ചിരുന്നത്. അതുകൊണ്ട് അത്രയും നല്ല വ്യക്തികളാണെന്ന് പറയുന്നു. അവര് വേറെ ബ്രാഹ്മണനായിട്ട് വേറെ ആളുടെ കീഴിൽ ജോലിക്കൊന്നും പോയില്ല. എന്നാൽ ഞങ്ങള് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും ഒരു മുഗൾ വംശത്തിന്റെ അവരുടെ അടിയിൽ രാജാവിന്റെ അടിയിൽ മന്ത്രിയായിട്ട് സേവനം ചെയ്യുകയുണ്ടായി എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും പാപികളായിട്ടുള്ള ആൾക്കാരാണെന്ന്. തൊമാര നാമലയ തൊമാര കരില നിന്ദന സേയി നാമ ഹൈലതാര മുക്തിര കാരണ. ജഗായി മതായും അങ്ങയുടെ ദിവ്യനാമം അങ്ങയെ നിന്ദിക്കുന്ന വിധത്തിൽ ഉച്ചരിച്ചു ഭാഗ്യവശാൽ ആ ദിവ്യനാമം അവരുടെ മോചനത്തിന് കാരണമായി തീർന്നു. ജഗായി മതായി ഹൈത്തെ കോടി കോടി ഗുണ അധമ പതിത പാപി ആമി ദുയിജന. ഞങ്ങൾ ജഗായിയെയും മതായിയെയും അപേക്ഷിച്ച് കോടി മടങ്ങ് അധമന്മാരാണ്. ഞങ്ങൾ അവരെക്കാൾ തരം താഴ്ന്നവരും പതിതരും പാപികളുമാണ്. മ്ലേച്ഛ ജാതി മ്ലേച്ഛ സേവി കരി മ്ലേച്ഛ കർമ്മ ഗോബ്രാഹ്മണ ദ്രോഹി സംഘേ അമര സംഗമ. വാസ്തവത്തിൽ ഞങ്ങൾ മ്ലേച്ഛവർഗക്കാരാണ്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ മാംസം ഭക്ഷിക്കുന്നവരുടെ സേവകരാണ്. തീർച്ചയായും ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം തികച്ചും മ്ലേച്ഛന്മാരുടേതുപോലെയാണ്. അത്തരത്തിലുള്ള ആളുകളുമായി എല്ലായ്പ്പോഴും സമ്പർക്കം പുലർത്തുന്നതിനാൽ ഞങ്ങൾ ഗോക്കളെയും ബ്രാഹ്മണരെയും ദ്രോഹിക്കുന്നവരാണ്. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദക്ക് ചെയ്യും. മാംസം ഭക്ഷിക്കുന്നവർ രണ്ടു തരത്തിലുണ്ട്. ഒന്ന് മാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബത്തിൽ ജനിച്ചവർ, മറ്റേത് മാംസം ഭക്ഷിക്കുന്നവരുമായി സഹവസിക്കാൻ ശീലിച്ചവർ. മാംസാരികളുമായുള്ള സംസർഗത്തിലൂടെ മാത്രം ഒരുവൻ മ്ലേച്ഛ സ്വഭാവം നേടുന്നത് എങ്ങനെയെന്ന് ശ്രീ രൂപ സനാതന ഗോസ്വാമിമാരിൽ നിന്നും മുമ്പ് ദബീർ കാസിയും സാഗർ മാലിക്കുമായി നിന്നും നമുക്ക് പഠിക്കാൻ കഴിയും. ഇന്ന് ഭാരതത്തിൽ രാഷ്ട്രത്തലവന്റെ ഔദ്യോഗിക കാര്യാലയങ്ങളിൽ ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്ന അനേകം പേരുണ്ട്. പക്ഷെ രാഷ്ട്രം ഗോക്കളെ വധിക്കുവാനുള്ള കശാപ്പുശാലകളെ നിർത്തുകയും വൈദിക സംസ്കാരത്തിനെതിരെ പ്രചരണം നടത്തുകയും ചെയ്യുന്നു. വൈദിക സംസ്കാരത്തിന്റെ പ്രാഥമിക തത്വം മാംസഭക്ഷണവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഒഴിവാക്കുകയാണ്.
ഇന്ന് ഭാരതത്തിൽ ലഹരി പദാർത്ഥങ്ങളും മാംസഭക്ഷണങ്ങളും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ഈ ഗതികൾക്ക് മേൽനോട്ടം വഹിക്കുന്ന പണ്ഡിത ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്നവർ ഇവിടെ ചില രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും നൽകുന്ന നിലവാരമനുസരിച്ച് തീർച്ചയായും മതപതിച്ചിരിക്കുന്നു. തങ്ങളുടെ കനത്ത ശമ്പളത്തിന് വേണ്ടി ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്നവർ കശാപ്പശാലകൾക്ക് അനുവാദം നൽകുന്നു. ഈ നിന്ദ്യമായ പ്രവൃത്തികളെ അവർ ചെറുക്കുന്നില്ല. വൈദിക സംസ്കാരത്തിന്റെ തത്വങ്ങളെ ആക്ഷേപിക്കുകയും പശുക്കളെ ഹനിക്കുന്നതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നതിലൂടെ അവർ മ്ലേച്ഛന്മാരുടെയും യവനന്മാരുടെയും നിലവാരത്തിലേക്ക് അധപ്പതിക്കുന്നു. മ്ലേച്ഛൻ എന്നാൽ മാംസം ഭക്ഷിക്കുന്നതിനും യവനൻ എന്നാൽ വൈദിക സംസ്കാരത്തിൽ നിന്നും വ്യതിചലിച്ചവനുമാണ്. ദൗർഭാഗ്യവശാൽ ഇത്തരം മ്ലേച്ഛന്മാരും യവനന്മാരുമാണ് ഭരണ നിർവഹണ അധികാരത്തിലുള്ളത്. അപ്പോൾ പിന്നെ രാജ്യത്തിൽ എങ്ങനെ ശാന്തിയും സമൃദ്ധിയും ഉണ്ടാകും? രാജാവ് അല്ലെങ്കിൽ രാഷ്ട്രത്തലവൻ ഭഗവത് പ്രതീതിയായിരിക്കണം. യുധിഷ്ഠിര മഹാരാജാവ് ഭാരതവർഷത്തിൽ ഭരണാധികാരം ഏൽക്കുമ്പോൾ ഭീഷ്മദേവനെയും കൃഷ്ണ ഭഗവാനെയും പോലുള്ള പ്രാമാണികരുടെ അനുവാദം വാങ്ങിയിരുന്നു. അപ്രകാരം അദ്ദേഹം മുഴുവൻ ലോകത്തിന്റെയും ഭരണം ധാർമ്മിക തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർവഹിച്ചു. എന്നാൽ ഇപ്പോൾ രാഷ്ട്രത്തലവന്മാർ ധാർമ്മിക തത്വങ്ങൾ ഗൗനിക്കുന്നതേയില്ല. ഒരു പ്രശ്നത്തിന്മേൽ അധാർമികമായ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന പക്ഷം അത് ശാസ്ത്രങ്ങളുടെ തത്വങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ പോലും നിയമങ്ങൾ പാസാക്കപ്പെടും. നിന്ദ്യമായ അത്തരം പ്രവൃത്തികൾക്ക് സമ്മതം നൽകുന്നതിലൂടെ രാഷ്ട്രപതിയും രാഷ്ട്ര നേതാക്കളും പാപികളായിത്തീരുന്നു. സനാതന രൂപഗോസ്വാമിമാർ അത്തരം പ്രവൃത്തികൾക്ക് ചെയ്തതായി കുറ്റസമ്മതം നടത്തി. അതിനാൽ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരായിരുന്നിട്ടും അവർ തങ്ങളെ ക്ലേശ വിഭാഗത്തിൽപ്പെട്ടവരായി തരംതിരിച്ചു. മോരകർമ്മ മോരാഹാത്തെ ഗളായ ഗണ്ഡിയ കുവിഷയ വിഷ്ടാകർത്തെ ഫെലായിയ. തങ്ങളുടെ നിന്ദ്യമായ പ്രവൃത്തികൾ മൂലം തങ്ങൾ ഇപ്പോൾ കയ്യും കഴുത്തും ബന്ധിക്കപ്പെട്ട് മലം പോലെ ദുഷിച്ച ഭൗതികേന്ദ്രീയ വിഷയങ്ങൾ നിറഞ്ഞ ഗർത്തത്തിലേക്ക് എറിയപ്പെട്ടിരിക്കുകയാണ്. ആ ഇരു സഹോദരന്മാരായ സാക്കർ മല്ലിക്കും ദബിർ കാസിം വിനയപൂർവ്വം ബോധിപ്പിച്ചു. ആമാ ഉദ്ധാരി ദേബലി യാഹി ത്രിഭുവനെ പതിത പവന തുമി സബെതോമവിനെ. 3 ലോകങ്ങളിലും ഞങ്ങളെ ഉദ്ധരിക്കുവാൻ പര്യാപ്തമായ ശക്തിയുള്ള ആരുമില്ല. പതിതാത്മാക്കളുടെ ഏകരക്ഷകൻ അങ്ങാണ്. അതിനാൽ അങ്ങല്ലാതെ മറ്റും ആരുമില്ല. ആമാ ഉദ്ധാരിയതി ദേകവോ നിജബല പതിത പവന നാമ തപസി സഫല. അങ്ങയുടെ അതീന്ദ്രിയ ശക്തിയാൽ അങ്ങ് ഞങ്ങളെ ഉദ്ധരിച്ചാൽ അങ്ങയുടെ നാമം തീർച്ചയായും പതിത പാവനൻ അഥവാ പതിതാത്മാക്കളുടെ രക്ഷകൻ എന്നറിയപ്പെടും. സത്യേകബദകഹോൻ ശുനദയമയ മോവിനുദയരപത്ര ജഗദിനഹയ. അല്ലയോ ദയാമയ, പരമാർത്ഥമായ ഒരു കാര്യം ഞങ്ങൾ പറയട്ടെ. അങ്ങ് കേട്ടാലും ത്രിലോകങ്ങളിലും ദയയ്ക്ക് പാത്രമായി ഞങ്ങളല്ലാതെ ആരുമില്ല. മോരദയ കരികര സ്വദയ സഫല അഖില ബ്രഹ്മാണ്ഡ ദിക്കുക തൊമരദയ ബല. ഞങ്ങൾ ഏറ്റവും പതിതരാണ്. ആകയാൽ ഞങ്ങളിൽ കാരുണ്യം പ്രകടിപ്പിക്കുന്നതിലൂടെ അങ്ങയുടെ കാരുണ്യം ഏറ്റവും സഫലമാകും. അങ്ങയുടെ ദയാബലം ബ്രഹ്മാണ്ഡമാകെ പ്രകടമാകട്ടെ. നമൃഷ പരമാർത്ഥമേവ മേ ദൃണു വിജ്ഞാന മേഘം മകൃത യതി മേ നദീഷ്യസേ തഥാ ദയനീയസ്തവനാഥ ദുർലഭ. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് മുന്നിൽ ഞങ്ങൾ ഒരു വിഷയം ബോധിപ്പിക്കട്ടെ. ഇത് അസത്യമല്ല, പരമാർത്ഥമാണ്. അങ്ങ് ഞങ്ങളോട് കരുണ കാട്ടാത്ത പക്ഷം അങ്ങയുടെ കാരുണ്യത്തിന് കൂടുതൽ അനുയോജ്യമായ കരുണാർത്ഥികളെ കണ്ടെത്തുക വളരെ കഠിനമായിരിക്കും. ഏറ്റവും പാപികളായിട്ടുള്ള പതിതരായിട്ടുള്ളവരോടാണ് ഭഗവാൻ കാരുണ്യം കാട്ടുക. അപ്പൊ ഞങ്ങളോട് ദയ കാട്ടണം, അല്ലാതെ ഞങ്ങളെക്കാളും പതിതരായിട്ടുള്ള ഒരാളെ പരിധിയാലി കാണില്ല എന്ന് പറയുന്നു. അപ്പനെ അയോഗ്യതയ്ക്ക് മനേപൻ ശോഭ തഥാപി തോമാര ഗുണേ ഉപജയ ലോഭ. അങ്ങയുടെ കാരുണ്യത്തിന് യോഗ്യരല്ലാത്ത അപേക്ഷകരായതിനാൽ ഞങ്ങൾ വളരെ വിഷണ്ണരാണ്. എങ്കിലും അങ്ങയുടെ അതീന്ദ്രിയമായ ഗുണങ്ങളെ കുറിച്ച് കേട്ടുള്ളതിനാൽ ഞങ്ങൾ അങ്ങയിൽ വളരെയധികം ആകൃഷ്ടനാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഈ ബ്രേക്കിംഗ് ടൈമിൽ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ബ്രേക്കിംഗ് ടൈം ചെറിയ സമയം മാത്രമേ ഉള്ളൂ, ഒരു 8. അപ്പൊ ആരെങ്കിലും ഇനി ഏകദേശം എടുത്തിട്ട് ബ്രേക്ക് ചെയ്യാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യണം. ഓക്കെ, സമയം ആയി. ഓക്കെ, 8-7 വരെയൊക്കെ സമയമുള്ളൂ കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ബ്രേക്ക് ചെയ്യണം. സത്യത്തിൽ ചന്ദ്രനെ പിടിക്കാൻ വെച്ചിരിക്കുന്ന ഒരു കുള്ളനെ പോലെയാണ് ഞങ്ങൾ. തീർത്തും അയോഗ്യരാണെങ്കിലും അങ്ങയുടെ കാരുണ്യം നേടാനുള്ള ഒരാഗ്രഹം ഞങ്ങളുടെ മനസ്സുകളിൽ ഉണരുന്നു. വബന്ധമേവാനുചരൻ നിരന്തര പ്രശാന്ത നിശേഷ മനോരഥാന്തര കഥാഹമൈകാന്തിക നിത്യകിങ്കര
പ്രഹർഷിഷ്യാമി സനാത ജീവിതം. അങ്ങയെ നിരന്തരം സേവിക്കുന്നതിലൂടെ ഒരുവൻ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനായി ശാന്തനായി തീരുന്നു എന്നാണ് എനിക്ക് അങ്ങയുടെ മാത്രമായ നിത്യകിങ്കരനാകാനും അങ്ങനെ യോഗ്യനായ ഒരു യജമാനന് ലഭിച്ചതിൽ സദാ സന്തോഷം അനുഭവിക്കുവാനും സാധിക്കുക. तुनी महाप्रभु कहे सुना दबीर कसा तुमी ദൈവായി മോരാ പുരാതന ദാസ. ദബീർ കാസയോടും സാക്രം മല്ലിക്കിന്റെയും പ്രാർത്ഥന കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ദബീർ കാസ, നിങ്ങൾ ഇരു സഹോദരന്മാരും എന്റെ പുരാതന സേവകരാണ്. ആജിഹൈത്തെ തുൻഹര നാമരൂപ സനാതന ദൈനെ ചാട തൊമര ദൈനെ പടെ മോര മന. പ്രിയപ്പെട്ട സാക്രം മല്ലിക്ക്, ഇന്നു മുതൽ നിങ്ങളുടെ പേരുകൾ ശ്രീരൂപനെന്നും ശ്രീ സനാതൻ എന്നുമായി മാറ്റപ്പെടും. ഇപ്പോൾ ദയവായി നിങ്ങളുടെ ദൈന്യത ഉപേക്ഷിക്കുക, കാരണം നിങ്ങളുടെ ഈ വിനയം എന്റെ ഹൃദയം തകർക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വാസ്തവത്തിൽ ഇത് ദബീർ കാസിക്കും സാക്രൽ മലിക്കുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദീക്ഷ നൽകലായിരുന്നു. അവർ തികച്ചും വിനയാനിതരായി ഭഗവാനെ സമീപിക്കുകയും ഭഗവാൻ അവരെ തന്റെ പുരാതന സേവകരായി നിത്യദാസരായി സ്വീകരിക്കുകയും അവരുടെ പേരുകൾ മാറ്റുകയും ചെയ്തു. ഒരു ശിഷ്യൻ ദീക്ഷ സ്വീകരണത്തിന് ശേഷം അവന്റെ പേര് മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ശംഖചക്ര ദുർദ പുണ്ഡധാരണാധ്യാത്മലക്ഷണം തന്നാമകരണം ചൈവ വിഷ്ണുവത്വം വിഭവിച്ചത്. ദീക്ഷയ്ക്ക് ശേഷം ഒരു ശിഷ്യൻ വിഷ്ണു ഭഗവാന്റെ ഒരു സേവകനാണെന്ന് സൂചിപ്പിക്കുന്നതിന് അവന്റെ പേര് മാറ്റണം. ശിഷ്യൻ ഉടൻ തന്നെ തന്റെ ശരീരത്തിൽ, പ്രത്യേകിച്ചും നെറ്റിയിൽ ഊർദ്ധപുണ്ഡം ധരിച്ചു തുടങ്ങണം. ഒരു പരിപൂർണ വൈഷ്ണവന്റെ ലക്ഷണങ്ങളായ ആധ്യാത്മിക ചിഹ്നങ്ങളാണ് ഈ ശ്ലോകം. പത്മപുരാണം ഉത്തരഖണ്ഡത്തിൽ നിന്നുള്ളതാണ്. സഹജീയ സമ്പ്രദായക്കാർ പേര് മാറ്റില്ല, അതിനാൽ അവരെ ഗൗഡിയ വൈഷ്ണവരായി അംഗീകരിക്കാനാവില്ല. ഒരു വ്യക്തി ദീക്ഷയ്ക്ക് ശേഷം തന്റെ പേര് മാറ്റാത്ത പക്ഷം ജീവിതത്തിന്റെ ഭൗതിക ശാരീരിക സങ്കല്പത്തിൽ തുടരുമെന്നും മനസ്സിലാക്കും. അപ്പൊ ഇവിടെ ദബീർ കാസിയും സാക്രം മല്ലിക് എന്നുള്ള പേര് മാറ്റിയിട്ട് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി എന്നുള്ള 2 പേര് നൽകുകയുണ്ടായി. ദൈന്യപത്രിലേക്ക് മോര പട്ടാലെ ബര ബര സേയി പുത്രി ദാരാജാനി തോമര വ്യവഹാരം. നിങ്ങൾ നിങ്ങളുടെ വിനയം പ്രകടമാക്കിക്കൊണ്ട് അനവധി കത്തുകൾ എനിക്ക് എഴുതുകയുണ്ടായി. ആ കത്തുകളിൽ നിന്നും നിങ്ങളുടെ പെരുമാറ്റം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങളുടെ കത്തുകളിൽ നിന്നും എനിക്ക് നിങ്ങളുടെ ഹൃദയം മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ ഉപദേശിക്കുവാൻ ഞാൻ നിങ്ങൾക്കൊരു ശ്ലോകം അയച്ചു. അത് ഇപ്രകാരമോ. ആരാ പറയുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു അവരോട് പറയുന്നു, നിങ്ങൾ ധാരാളം തവണ എനിക്ക് കത്തുകൾ അയച്ചിട്ടുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് കത്തുകൾ എഴുതുന്നു. ഇപ്പൊ ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം, പര്യവസിനി നാരി വ്യഗ്രഭി ഗൃഹ കർമ്മസു തദേവാസോദയന്തർ നവസംഗരസായനം. ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവല്ലാതെ മറ്റൊരു പുരുഷനിൽ ആസക്തി ഉണ്ടായിരിക്കുന്ന പക്ഷം അവർ ഗൃഹകാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അത്യന്തം നിരതരായി കാണപ്പെടുമെങ്കിലും ഹൃദയത്തിനുള്ളിൽ എല്ലായ്പ്പോഴും ജാരനുമായുള്ള സംഘത്തിന്റെ വികാരങ്ങൾ ആസ്വദിക്കുന്നു. ഗൗഡാനികടാസിദനഹി മോര പ്രയോജന തോമദുൻഹദേ മോര ഇഹാനാഗമന. എനിക്ക് വാസ്തവത്തിൽ ബംഗാളിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, പക്ഷെ നിങ്ങൾ 2 സഹോദരന്മാരെയും കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. ആ ഉപദേശം നൽകിയതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ അവിടെ അദ്ദേഹത്തിന് കീഴിൽ ജോലി ചെയ്തോളൂ, എന്നാലേ എന്താ പറയാ, ഭഗവാന്റെ സേവനങ്ങളും ഭഗവാന്റെ മറ്റുള്ള ഗ്രന്ഥങ്ങൾ എഴുതുന്നതിനും വായിക്കുന്നതിലൊക്കെ സമയം കണ്ടെത്താനായിട്ട് പറയുന്നു അല്ലെ. അതാണ് ഉള്ളില് ഭക്തിത സേവനങ്ങൾ ചെയ്യുക, പുറമെ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യുക അല്ലെ. നേരത്തെ രഘുനാഥ് ദാസ് ഗോസ്വാമിക്കും അങ്ങനെയാണ് ഉപദേശങ്ങൾ കൊടുത്തിട്ടുള്ളത് അല്ലെ. അന്തർനിഷ്ഠ ബാഹ്യ വ്യവഹാരം. ബാഹ്യമായിട്ട് ഒരു ഭൗതികവാദിയെ പോലെ ജീവിച്ചോളൂ, എന്നാൽ ഉള്ളില് ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ. ഗൃഹസ്ഥനായിട്ട് ഓടിപ്പോയപ്പോഴേ അങ്ങനെയാണ് പറഞ്ഞത്, ഭാര്യയൊക്കെ വെച്ചിട്ട് പോയപ്പോൾ അല്ലെ. അപ്പൊ ഇവരെ അവിടുന്ന് ഒളിച്ചിട്ടാണ് ഇപ്പൊ കാണാൻ പോയിട്ടുള്ളത് അല്ലെ, മഹാപ്രഭുവിനെ കാണാനായിട്ട്. മഹാപ്രഭു എന്താ പറയുന്നത്? എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല ബംഗാളില്, എന്നാൽ നിങ്ങളെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയുന്നു മഹാപ്രഭു. കഥ രാമകിളി ഗ്രാമ. ഞാൻ രാമകിളി എന്ന ഈ ഗ്രാമത്തിലേക്ക് വന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവരും ചോദിക്കുന്നു. എന്റെ ഉദ്ദേശങ്ങൾ ആർക്കും അറിയില്ല. ബാലഹയിലെ ദുയിബായി ഐല മോരസ്ഥാനെ ഗരയാഹ ഭയക്കിച്ചു നകരിഹമനെ. നിങ്ങൾ 2 സഹോദരന്മാരും എന്നെ കാണാൻ വന്നത് വളരെ നന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം, ഒന്നും ഭയപ്പെടേണ്ടതില്ല. ജന്മേ ജന്മേ തുമി ദോയി കിങ്കര മാര ആചിരാത്തെ കൃഷ്ണ തമായ കരിബേ ഉദാര. ജന്മജന്മങ്ങളായി നിങ്ങൾ എന്റെ ശാശ്വത ഭൃത്യന്മാരാകുന്നു. എത്രയും പെട്ടെന്ന് കൃഷ്ണൻ നിങ്ങളെ മോചിപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. യദബലിദുൻ
ഏതബലിദുൻ ഹരശിരേ ദരില ദുയിഹത്തെ ദുയിബായി പ്രഭുപദ നില നിജമാത്തെ. മഹാപ്രഭു തന്റെ ഇരു കരങ്ങളും അവരിരുവരുടെയും ശിരസുകളിൽ വയ്ക്കുകയും അവർ ഉടൻ തന്നെ ഭഗവാന്റെ പാദകമലങ്ങൾ തങ്ങളുടെ ശിരസുകളിൽ ധരിക്കുകയും ചെയ്തു. അനന്തരം മഹാപ്രഭു അവർ ഇരുവരെയും ആലിംഗനം ചെയ്യുകയും അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ഭക്തരോടും അവരിൽ കൃപ ചൊരിഞ്ഞ് അവരെ മോചിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അവിടെയുള്ള എല്ലാ വൈഷ്ണവരോടും കാരുണ്യം കാണിക്കുവാനായിട്ട് പറയുന്നുണ്ട്. ആ രണ്ട് സഹോദരന്മാരോടും ഉള്ള മഹാപ്രഭുവിന്റെ കാരുണ്യം കണ്ട ഭക്തന്മാരെല്ലാം ആഹ്ലാദഭരിതരായി ഹരി ഹരി എന്ന് ഭഗവാന്റെ തിരുനാമം ഉച്ചരിച്ചു. നിത്യാനന്ദ പ്രഭു, ഹരിദാസ് ഠാക്കൂർ, ശ്രീവാസ് ഠാക്കൂർ, ഗദാധര പണ്ഡിറ്റ്, മുകുന്ദൻ, ജഗദാനന്ദൻ, മുരാരി, വക്രേശ്വരൻ എന്നിവർ ഉൾപ്പെടെ മഹാപ്രഭുവിന്റെ എല്ലാ വൈഷ്ണവ സഹചാരികളും അവിടെ സന്നിഹിതരായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം ഇരു സഹോദരന്മാരായ രൂപസനാഥന്മാർ തൽക്ഷണം ഈ വൈഷ്ണവരുടെ എല്ലാം പാതാരവിന്ദങ്ങൾ തൊട്ട് വന്ദിച്ചു. സന്തുഷ്ടമായി തീർന്ന അവരെല്ലാം മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചതിൽ രണ്ട് സഹോദരന്മാരെയും അഭിനന്ദിച്ചു. ആ രണ്ട് സഹോദരന്മാരും മടങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ വൈഷ്ണവരോടും അനുവാദം യാചിച്ചതിനു ശേഷം മഹാപ്രഭുവിന്റെ പാദകമലങ്ങളിൽ വിനയപൂർവ്വം ചിലത് സമർപ്പിച്ചു. പ്രഭു ഭക്തി കരേ ഗൗഡരാജ. അവർ പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, ബംഗാളിന്റെ രാജാവ് നവാബ് ഹുസൈൻ ഷാ അങ്ങയോട് വളരെ ബഹുമാനം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങേക്ക് ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതിനാൽ ദയവായി ഈ സ്ഥലം നിന്നും പുറപ്പെട്ടാലും. രാജാവ് അങ്ങയോട് ബഹുമാനം കാട്ടുന്നുണ്ടെങ്കിലും അദ്ദേഹം എന്തായാലും യവന വർഗ്ഗക്കാരനായതിനാൽ വിശ്വസിക്കരുത്. വൃന്ദാവനത്തിലേക്കുള്ള അങ്ങയുടെ തീർത്ഥയാത്രയിൽ ഇത്രയും വലിയൊരു ജനസഞ്ചയം അങ്ങയെ അനുഗമിക്കേണ്ടതില്ലാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് കോടിക്കണക്കിന് ജനങ്ങളുടെ അവകമ്പടിയോടെ വൃന്ദാവനത്തിലേക്ക് പോകുന്നു. ഇത് ഒരു തീർത്ഥയാത്ര പോകുന്നതിന് അനുയോജ്യമായിട്ടുള്ള രീതിയല്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ആയിരുന്നതിനാൽ അവിടുന്ന് ഒട്ടും ഭയമുണ്ടായിരുന്നില്ല. എങ്കിലും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് തുടക്കക്കാരെ പഠിപ്പിക്കുന്നതിനെ അവിടുന്ന് ഒരു സാധാരണ മനുഷ്യനെ പോലെ പ്രവർത്തിച്ചു. ആ രണ്ട് സഹോദരങ്ങളും ഇപ്രകാരം പറഞ്ഞ് മഹാപ്രഭുവിന്റെ പാതാരബിന്ദങ്ങളിൽ പ്രാർത്ഥനകൾ അർപ്പിച്ച് അവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നെ ആ ഗ്രാമം വിട്ടുപോകാൻ ആഗ്രഹിച്ചു. പ്രഭാതത്തിൽ മഹാപ്രഭു അവിടെ വിട്ട് കനായി നാടശാല എന്ന ഇടത്തേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്നപ്പോൾ അവിടുന്ന് കൃഷ്ണ ഭഗവാന്റെ അനേകം ലീലകൾ കണ്ടു. ഓക്കെ, ആ ഒരു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവിടെയാണ്. പിന്നീട് രൂപഗോസ്വാമി കൃഷ്ണന്റെ ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒക്കെ ഭാഗങ്ങളൊക്കെ ഉണ്ടാകുക. നമുക്ക് അതൊക്കെ വേറെ അവസരത്തിലാക്കാം. സമയക്കുറവ് മൂലമാണ് ഇന്ന ദിവസം അത്രയും പ്രധാനപ്പെട്ട ഇതാണ് രൂപഗോസ്വാമിയുടെ കാരുണ്യം നമുക്ക് ഇതിൽ വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ആ രൂപഗോസ്വാമി എന്ന് പറയുന്നത് രൂപമഞ്ജരിയാണ്, ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ജരിയാണ്. ശ്രീല പ്രഭുപാദര് ഇതാണ് വൃന്ദാവനത്തിലുള്ള രൂപഗോസ്വാമിയുടെ സമാധി. രാധാ ദാമോദര ക്ഷേത്രത്തില് അവിടെ സമാധി ഇപ്പോഴും അവിടെയുണ്ട്. ആ പ്രഭുപാദരുടെ അവിടെ ഒരു ചെറിയൊരു റൂമുണ്ട്. പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോകുന്നതിന് മുന്നേ അവിടെയായിരുന്നു കഴിഞ്ഞത്. ആ റൂമിൽ നിന്ന് നോക്കിയാൽ ജനാലയിലൂടെ രൂപഗോസ്വാമിയുടെ സമാധി കാണും. രാത്രിയിലൊക്കെ പ്രഭുപാദര് ആ രൂപഗോസ്വാമിയുടെ സമാധി വൃത്തിയാക്കുകയും അവിടെ പോയിട്ട് കരഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാണ് എന്റെ ഗുരുവിന്റെ ആ നിർദ്ദേശങ്ങൾ എനിക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കുക, എന്നാണ് വിദേശ രാജ്യങ്ങളിൽ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുക എന്നൊക്കെ ഇവിടെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പൊ ആ രൂപഗോസ്വാമിയൊക്കെയാണ് പ്രഭുപാദർക്ക് ധൈര്യം നൽകിയിട്ടത്. രൂപഗോസ്വാമി പറയുകയുണ്ടായി, ഞങ്ങളുണ്ട് കൂടെ, നീ ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പ്രഭുപാദരോട് പറയുന്നു. ഭഗവാന്റെ നിത്യലിലുള്ള രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് വന്നത്. പ്രഭുപാദർക്ക് ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ളത് പ്രഭുപാദർ പറയുന്നു, ഇത് എന്റെ വാക്കുകളല്ല, പ്രഭുപാദർക്ക് രൂപഗോസ്വാമി പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രീല പ്രഭുപാദർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ശ്രീ പ്രഭുപാദർക്ക് കാരുണ്യം, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ശ്രീ രൂപഗോസ്വാമിയിലൂടെയാണ് ശ്രീല പ്രഭുപാദർക്ക് ലഭിച്ചത്. അതുപോലെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിലൂടെ. എന്നാൽ പ്രത്യേകിച്ചും ആ രൂപഗോസ്വാമിയുടെ അവിടുന്ന് എല്ലായ്പ്പോഴും പ്രഭുപാദർക്ക് രൂപഗോസ്വാമിയുടെ ആ സമാധി കാണാൻ അവിടുന്ന് രൂപഗോസ്വാമിയോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ രൂപഗോസ്വാമിയുടെ കാരുണ്യം ലഭിക്കുകയും ചെയ്തു. വൃന്ദാവനത്തിലെ രാധാ ദാമോദര ക്ഷേത്രത്തിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും അവിടെ രൂപഗോസ്വാമിയുടെ സമാധിയും, രൂപഗോസ്വാമിയുടെ മാത്രമല്ല ജീവഗോസ്വാമിയുടെ സമാധിയുടെ ജീവഗോസ്വാമിയുടെയും അവിടെ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് അങ്ങനെയുള്ള ആ
ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ തിരോഭാവ ദിനമാണ്. ഭഗവാന്റെ നിത്യലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള ദിനമാണ്. അതുപോലെ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയുള്ള ഗൗരിദാസ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ആ ഒരു പരിശുദ്ധ ഭക്തന്റെയും തിരോഭാവ ദിനമാണ്. ആ ഭക്തൻ എന്ന് പറയുന്നത് അംബിക കൽന എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയുണ്ടായി. ഗൗരിദാസ് പണ്ഡിറ്റിന്റെ അവിടെ ക്ഷണം സ്വീകരിച്ച് അവിടെ പോവുകയും അവിടെ നിന്ന് തിരിച്ചു പോവാനായിട്ട് മടങ്ങി പോവാനായിട്ട് യാത്ര ചോദിക്കുമ്പോൾ ഗൗരിദാസ് പണ്ഡിറ്റ് പറഞ്ഞു, നിങ്ങൾ പോവരുത്, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും നിർബന്ധിക്കുകയുണ്ടായി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ നിത്യാനന്ദ പ്രഭു. അവസാനം യാതൊരു നിർവാഹമില്ലാതായപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അവരുടെ തന്നെ 2 രൂപങ്ങൾ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. നിങ്ങൾ അർച്ചാമൂർത്തിയായിട്ട് ഞങ്ങളെ ആരാധിച്ചോളൂ, ഇതും ഞങ്ങളും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഈ ഭഗവാൻ ഹൃദയത്തിൽ നിന്ന് നൽകിയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹൃദയത്തിൽ നിന്നും 2 വിഗ്രഹങ്ങൾ നൽകുകയും ഇത് ഞങ്ങൾ തന്നെയാണ്, ഇതിനെ പൂജിച്ചോളൂ, ഞങ്ങൾ തന്നെയാണ്, യാതൊരു വ്യത്യാസമില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗൗരിദാസ് പണ്ഡിറ്റ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നോളൂ, ഈ വിഗ്രഹങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ വിഗ്രഹങ്ങൾ നടന്നു നീങ്ങാനായിട്ട് തുടങ്ങുകയുണ്ടായി. ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു അവിടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ആ വിഗ്രഹങ്ങൾ നടന്നു നീങ്ങാനായിട്ട് ഉടനെ പറഞ്ഞു, വേണ്ട വേണ്ട, എന്നാലേ വിഗ്രഹങ്ങൾ ഇവിടെ നിന്നോട്ടെ, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. ആ അർച്ചാമൂർത്തിയായിട്ട് ഭഗവാൻ തന്നെ സ്വയം അവിടെ നിൽക്കുകയുണ്ടായി അംബികാകർണയിൽ. അപ്പൊ ആ ഭഗവാന്റെ കാരുണ്യം ലഭിച്ചിട്ടുള്ള ആ ഭക്തനാണ് ഗൗരിദാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെയും തിരോഭാവത്തിനുമാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരോട് നമുക്കും പ്രാർത്ഥിക്കാം. നമുക്കും ഭഗവത് കാരുണ്യത്തിനായിട്ട് അല്ലെ രൂപഗോസ്വാമി പറഞ്ഞ പോലെ നമ്മളാണ് ഏറ്റവും പതീതരായിട്ടുള്ളത്. നമ്മളെക്കാളും ഇനി പതീതരായിട്ട് ആരും തന്നെ ഇല്ല അല്ലെ. നമ്മളുടെ രീതിയിലുള്ള പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ തന്നെ ലജ്ജിക്കുന്നു എന്ന് രൂപഗോസ്വാമി പറഞ്ഞു അല്ലെ. അതിനേക്കാളും പാപികളാണ് നമ്മൾ. അതുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഗരമ മഹാപ്രഭുവിനോട് നമ്മളോടും കാരുണ്യം കാണിക്കാനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. നമുക്കും ഈ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാനും ഭഗവാന്റെ നാമത്തിനോട് രുചി ലഭിക്കാനും ഒക്കെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ രൂപ ഗോസ്വാമി की जय, गौरीदास पंडित की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे कृष्ण. രാധാകൃഷ്ണന്മാർക്ക് പ്രിയപ്പെട്ട ഭക്തനാണ് രൂപഗോസ്വാമി. ധാരാളം ലീലകളുണ്ട്. രാധാറാണി തന്നെ നേരിട്ട് വന്നിട്ട് ലീലകൾ ചെയ്തിട്ടുണ്ട് കൃഷ്ണൻ തന്നെ നേരിട്ട്. അപ്പൊ അത്രയും പ്രിയപ്പെട്ട ഭക്തനാണ്. ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ചരിയാണ് രൂപമഞ്ചരി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇപ്പൊ 2 ദിവസങ്ങളിൽ ഇനി ക്ലാസ് ഉണ്ടാവില്ല. നാളെയും മറ്റന്നാളും ടെമ്പിളിലെ പ്രോഗ്രാം ഒക്കെ നടക്കുന്നത്. രാവിലെ മുതലേ യത്നങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ ക്ലാസ് ഉണ്ടാവില്ല. പിന്നെ കുറെ ഭക്തന്മാരൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് 7 to 8 ക്ലാസ്. ആ സമയത്താണ് ദർശനാരതി ഗുരുപൂജയൊക്കെ നടക്കും. അപ്പൊ അതൊക്കെ അവർക്ക് മിസ്സാവും. അവര് അങ്ങനെ എന്താ പറയാ, ക്ലാസ് എപ്പോഴും കേൾക്കുന്നുണ്ട് അല്ലെ. ഇങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ എപ്പോഴെങ്കിലും മാത്രമേ പങ്കെടുക്കാനായിട്ട് പറ്റൂ. അവർക്ക് അവരുടെ തന്നെ ദർശനാരതിയും ഗുരുപൂജയും അതൊക്കെ അറ്റൻഡ് ചെയ്യാം. അപ്പൊ 2 ദിവസങ്ങളിൽ നാളെയും തിങ്കളാഴ്ചയും ആയിട്ട് ക്ലാസ് ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദിക്ക് ജയ്. ശ്രീ പ്രഭുപാദ്.